ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അഭിത എൻ്റെ കൂടെ കട്ട കലിപ്പിലാണ് കേട്ടോ. കുളിക്കുമ്പോൾ തേക്കേണ്ട സാധനം എന്തിനാ അമ്മ ഇപ്പം എടുത്ത് തേച്ചേക്കണേന്ന് കേട്ടോണ്ടാണ് കലിപ്പ്. ഞാനേ ഇത് കുട്ടികൾക്ക് തേക്കാൻ ബെസ്റ്റാണ് എന്ന് പറഞ്ഞ് വാഗുണ്ട് പറഞ്ഞ് കാണിക്കുന്നതിനെക്കാട്ടിലും ഞാൻ വിചാരിച്ചു മോളുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്തും കൂടെ കാണിക്കാവുന്ന കേട്ടോ. സത്യത്തിൽ ഇത് കുളിക്കുമ്പോഴാണ് തേക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഈ സ്കിൻ വൈറ്റനിങ് പൗഡർ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. മുതിർന്നവർക്കൊക്കെ സ്കിൻ വൈറ്റനിങ് പൗഡർ തയ്യാറാക്കുമ്പോഴേക്കും ഒരുപാട് സാധനങ്ങൾ അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കുട്ടികൾക്കാവുമ്പോൾ അത്രയും സാധനങ്ങളൊന്നും ചേർക്കേണ്ടതില്ല. ഈ പൊടിയിൽ ആകെക്കൂടെ 4 ചേരുവേ ഉള്ളൂ കേട്ടോ. അതിൽ 3 എന്താ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്, നല്ല ചൂടോടെ ഇരിപ്പുണ്ട്. 1 കടലപ്പരിപ്പാണ്. നമ്മൾ കടലമാവ് മുഖത്ത് തേക്കുന്ന കടലമാവുണ്ടല്ലോ, അതിൻ്റെ ആ പൊടിക്കകത്ത് രൂപമാണ് കടലപ്പരിപ്പ് കേട്ടോ. ഇത് മുഖത്തിന് ഫേസ് നല്ലപോലെ ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന സംഭവമാണ്. 2 ചെറുപയറാണ്. ചെറുപയറിനെ പറ്റി അറിയാമല്ലോ, പണ്ട് മുതൽക്കേ ഈ സോപ്പിന് പകരം ഉപയോഗിക്കുന്നതാണ് ചെറുപയർ. മുഖത്തുള്ള അഴുക്കൊക്കെ മാറ്റാനൊക്കെ വേണ്ടിയിട്ട് ചെറുപയർ പണ്ട് മുതൽക്കേ ഉപയോഗിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണ്ടത് ബദാമാണ്. ബദാം ഞാനിവിടെ 10 എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. ഇത് 3 നല്ല ഹാർഡായിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നല്ലപോലെ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിലത്ത് വെക്കണം. നല്ലപോലെ വെയിൽ കൊള്ളിച്ചിട്ട് വേണം നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാൻ. ഞാനിപ്പോൾ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. മിക്സി ജാർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈർപ്പമൊന്നും ഉണ്ടാവരുത്, നല്ലോണം ഉണക്കിയെടുത്ത മിക്സി ജാറായിരിക്കണേ. 3 ഒത്തിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പൊടിയത്തില്ല. അപ്പം നമുക്ക് ഓരോന്നായിട്ട് പൊടിക്കാവേ. ആദ്യം ഞാൻ പയറെടുത്ത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുവാണ്. ഇപ്പോൾ ഇതാ പയറ് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടലപ്പരിപ്പ് ചേർക്കാവേ. ഇപ്പോൾ ഇതാ കടലപ്പരിപ്പ് നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ പൊടിയണേ, ഒരു തരി പോലും കിടക്കാൻ പാടില്ല കേട്ടോ. സ്ക്രബ് ചെയ്യണ പരുവത്തിലുമെല്ലാം നല്ല രീതിയിൽ പൊടിഞ്ഞ് തന്നെ കിട്ടണം. ഇനി നമുക്കിതിലോട്ട് ബദാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ബദാമും കൂടെ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൊടിക്കേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ പൊടിച്ചു കഴിഞ്ഞു. നിങ്ങൾ പൊടിച്ചപ്പോഴേക്കും നല്ലപോലെ പൊടിഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാൻ കൂടെ ശ്രദ്ധിച്ചോണേ. കാരണം കുട്ടികൾക്കല്ലേ നല്ല ഇത്തി കട്ടിക്കുള്ള തരിയൊക്കെ കിടക്കുമ്പോഴേക്കും അവർക്കത് ഫേസിലത് ഡാമേജ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നല്ല വലിയ തരികളൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി വെച്ചാൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അത് ആവശ്യാനുസരണം ചേർക്കാം. ഞാനിപ്പോൾ 1 എടുക്കുന്നില്ല, അതിനേക്കാളും കുറച്ചൊന്ന് കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുക്കണമുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സിയിൽ വെച്ചിട്ട് തന്നെ ഒരു കറക്കം കൂടെ ഒന്ന് കറക്കിയിട്ട് വരാം. കാരണം നല്ലപോലെ ഇതൊന്ന് മിക്സാക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതായത് നല്ലോണം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു നല്ലൊരു ബോട്ടിലിൽ, ഈർപ്പമൊന്നും ഇല്ലാത്തൊരു ബോട്ടിൽ അടച്ച് വെച്ചേക്കണേ. ഇതിനി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മാത്രം പൗഡർ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഫേസിലത്തേക്ക് മാത്രമാണെങ്കിൽ 1 എടുത്തോണ്ടാൽ മതിയാവേ. അത് കഴിഞ്ഞ് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പാലോ റോസ് വാട്ടറോ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ പാലാണ് എടുക്കുന്നത്. പാലൊഴിച്ച് നല്ലോണം കട്ടിക്കല്ല, ഇപ്പോൾ ഒന്ന് ലൂസ് പരുവത്തിൽ തന്നെ നിങ്ങൾ മിക്സാക്കി എടുത്തോണേ. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഉപയോഗിക്കാം കേട്ടോ. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ മുഖത്ത് മാത്രമല്ല ശരീരത്തൊട്ടാകെ ഇത് തേച്ച് കുളിക്കാൻ ശ്രദ്ധിക്കണേ. അത് കഴിഞ്ഞിട്ട് സോപ്പ് അവോയ്ഡ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കണം. ഇത് ഉപയോഗിച്ച് തേച്ച് കഴുകുമ്പോഴേക്കും സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുമാത്രമല്ല ഇതിൽ സൈഡ് എഫക്റ്റ് തരുന്ന ഒരു കെമിക്കലും ഇല്ല, എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കല്ലേ. താങ്ക് യു.